പേര് സിമി എന്നാണ്. ഞാൻ ചാലക്കുടി പോട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ചാലക്കുടി ചാലക്കുടി എന്നാണ് വരുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് 2018 മാർച്ച് 16 ഞാൻ ഇവിടെ വന്നു. പക്ഷെ എനിക്ക് നടക്കാനോ സംസാരിക്കാനോ ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ട് അന്നനാളം ചുരുങ്ങിപ്പോയി. ഒന്നും കഴിക്കാനൊന്നും പറ്റില്ല. അന്നനാളം അന്നനാളം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചാൽ പോണ സ്ഥലല്ലേ, ഇങ്ങനെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണ സ്ഥലം. ആ അന്നനാളം ചുരുങ്ങി ചുരുങ്ങി ഒരു സാധനം ഇറങ്ങാത്ത പോലെയായി. എനിക്ക് എസ് എൽ ഇന്ന് അസുഖമാണ്. മൂന്നര വർഷമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്നാ അസുഖ? എസ് എൽ ഇ വാദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള രോഗമല്ലേ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ സൗഖ്യമില്ല. അതുപോലെ ലക്ഷങ്ങളിൽ ഒരാൾക്കൊക്കെ വരുന്ന രോഗമാണ് ഈ എസ് എൽ ഇ വാദം. അതാണ് ഈ കുട്ടീനെ പിടികൂടിയത്. അങ്ങനെ അന്നനാളം ഒട്ടിപ്പോയി. എനിക്ക് ഫുഡ് ഒരു ഉമ്മനീര് പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഇവിടെ എൻ്റെ ഒരു അപ്പാപ്പൻ എന്നെ എടുത്തോണ്ടാണ് ഈ മല കയറിയത്. അപ്പം മല കയറുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ, എനിക്ക് ഒട്ടും നടക്കാൻ പോലും വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിക്ക് വേദന, എസ് എൽ ഇ വാദമല്ലേ, വേദന കൊണ്ട് ഈ കുട്ടി ഇങ്ങനെ വിഷമിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടിയാണ് കുടുംബങ്ങൾ വന്നാലും കുട്ടിക്ക് തോന്നുന്നത് എന്തിനാണ് എന്നെ ഈ കൊല്ലാ കൊല്ല ചെയ്യുന്നത്, എന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകണോ എന്നാണ് കുട്ടി. അതുപോലെ വേദനയായിരുന്നു കുട്ടിക്ക്. ആ ഒട്ടും വണ്ണമില്ല. ഇപ്പോഴാണ് എനിക്ക് ഇത്ര ആരോഗ്യം കിട്ടിയത്. ഒട്ടും വണ്ണമില്ല. നടക്കാനൊന്നും എല്ലാവരും എടുത്തോണ്ടൊക്കെ എന്നെ ബാത്റൂമിൽ കൊണ്ടുവന്നത് കുളിപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ വർഷം ഈ സമയമൊക്കെ ആയപ്പോൾ ഞാൻ കട്ടിലെ കിടന്ന കിടപ്പിൽ കിടക്കുകയായിരുന്നു. എൻ്റെ ദൈവം എന്നെ ഇത്രത്തോളം ഇവിടെ നിന്ന് എത്തിക്കാൻ കഴിഞ്ഞ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഞാൻ അങ്ങനെ ഒരു കൗൺസിലിംഗിന് ഒരു സിസ്റ്ററിന്റെ അടുത്ത് അവിടെ അന്ന് കൊണ്ടുവന്നു അല്ലേ. അന്ന് എന്നിട്ട് ഇവിടെ കൗൺസിലിംഗ് എന്നിട്ട് ഈ കുട്ടീനെ കൗൺസിലിംഗിന്റെ അടുത്ത് സിസ്റ്ററിന്റെ അടുത്ത് കൊണ്ടുപോയി. സിസ്റ്ററിനെ കൊണ്ടുപോയി. സിസ്റ്റർ തൊണ്ടയ്ക്ക് പിടിച്ച് ഒത്തുനിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു, നിനക്ക് വിശ്വാസം ഉണ്ടോ, നിന്റെ സൗണ്ട് കിട്ടുമോ, നിനക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. സൗണ്ട് ഇല്ല, സംസാരിക്കാൻ പറ്റില്ല. അന്നനാൾ ഒട്ടിപ്പോയി. നിങ്ങൾ ചിന്തിച്ചു, ഒരു തരി വറ്റ് താഴത്തേക്ക് ചോറ് താഴത്തേക്ക് ഇറങ്ങില്ല. ഒരു തുള്ളി വന്നപ്പോ ഭക്ഷണ സാധനം താഴത്തേക്ക് ഇറങ്ങണ്ടേ. അന്നനാൾ ഒട്ടിപ്പോയി, സ്വരയില്ല. എന്നിട്ട് ഇതിന് കിടക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എടുത്തോണ്ട് വേണം ഓരോ അത്രയും ക്രിട്ടിക്കൽ സ്ഥിതിയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ആ സിസ്റ്റർ കൈ വെച്ചുള്ള ഒറ്റ സ്തുതിപ്പാണ്. എന്നിട്ട് ചോദിച്ചു, നിനക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ടോ ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി നേരം സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. പറഞ്ഞു, നിന്റെ തൊണ്ടയിൽ കൂടെ ദൈവത്തിൻ്റെ തിരിരത്ത് ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിസ്റ്റർ ഇങ്ങനെ തൊണ്ടയിൽ നിൽക്കുമ്പോൾ എന്തോ സാധനം ഇറങ്ങിപ്പോകുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് എൻ്റെ ഈശോയെന്ന് ഉറക്കെ വിളിച്ചു. എൻ്റെ ജീവിത പങ്കാളിയും കൂടെ ഇരുന്നുകൊണ്ട് ഉറക്കെ ഈശോയെന്ന് വിളിച്ചു. ജീവിത പങ്കാളി തൊട്ടത്, ജീവിത പങ്കാളിയുടെ പേരെന്താ? ബ്രില്ലിയന്റ് അവിടെ ഉച്ചത്തി പറഞ്ഞു. ഇനി ഈശോ രണ്ടുപേരും കൂടെ നില വിളിച്ച്. എന്നിട്ട് അന്നിട്ട് എനിക്ക് സൗണ്ട് പൂർണ്ണമായിട്ട് കിട്ടുകയും ആ സമയത്ത് തന്നെ സ്പോട്ടിൽ വെച്ചിട്ട് അന്നേരം ഇവിടുന്ന് വെഞ്ചിരിച്ച ബ്രെഡും വെള്ളം കൂടെ സിസ്റ്റർ അടിക്കി തരികയും ചെയ്തു. അത് തൊണ്ടയിൽ ഇറങ്ങി പോവുകയും ചെയ്തു. അതുവരെ ഭക്ഷണം ഇറങ്ങില്ലായിരുന്നു. അത് ആ സമയത്ത് സിസ്റ്റർ പ്രാർത്ഥിച്ച് പറഞ്ഞത്, യേശുവിന്റെ തിരുരക്തം നിന്റെ രോഗ ഉള്ള അന്നനാളത്തിൽ കൂടെ വ്യാപരിക്കുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു സാധനം ഇങ്ങനെ ഇറങ്ങി പോകുന്ന അനുഭവം ഉണ്ടായി. ആ സമയത്ത് ഉച്ചത്തിൽ യേശുവേ സ്വരം തിരിച്ചു കിട്ടി. അപ്പൊ തന്നെ ബ്രെഡ് കൊടുത്തു. ആ ബ്രെഡ് അന്ന് മുതൽ ഞാൻ ആഹാരം കഴിക്കാൻ തുടങ്ങുകയും പൂർണ്ണമായിട്ട് എനിക്ക് നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. മുട്ടിനൊക്കെ വേദനയൊക്കെ ആയിട്ട് നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ കുറച്ച് അതുകൊണ്ടാണ് എടുത്തോണ്ട് വന്നത്. അപ്പോഴാണ് നിങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടുപോകാണെന്ന് വെച്ച് വിഷമിച്ചത്. അന്നേക്ക് അന്ന് സൗഖ്യമുണ്ടായി. യേശുവേ എന്റെ കുട്ടിയെ. എന്നിട്ട് സിസ്റ്റർ പറഞ്ഞു, ഇവിടുന്ന് യേശുനാമത്തിന്റെ ശക്തി എന്ന പുസ്തകം 5 മേടിച്ചിട്ട് ഒഴി നീ കിടക്കുന്ന കട്ടിലെ വെച്ച് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കിടന്നു. ഇപ്പൊ എനിക്ക് പൂർണ്ണ സൗഖ്യമാന്ന് പറയാ. നടന്നൊക്കെ വരാൻ പറ്റി അല്ലേ? ഇന്ന് കേറ്റം കേറിയൊക്കെ എനിക്ക് വരാൻ പറ്റി. നടന്നു കയറിയൊന്നോ? നോക്കിയേ, ഈ മല മുഴുവനും നടന്നു കയറി. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് ഈ കുട്ടീനെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് കുട്ടി പറഞ്ഞു, എന്റെ ഈശോയെ, എനിക്കിപ്പോൾ ഒരു തുള്ളി വറ്റിറങ്ങില്ല, ഒരു തുള്ളി വെള്ളം ഇറങ്ങില്ല, എൻ്റെ അന്നനാൾ ഒട്ടിപ്പോയി, എസ് എൽ ഇ വാദമാണ്, എനിക്ക് സ്വരയില്ല, ഒരു ടോയ്ലറ്റിൽ പോകണമെങ്കിൽ തന്നെ എല്ലാവരും എടുത്തുകൊണ്ട് പോകണം, ഇങ്ങനത്തെ സ്ഥിതിയാണ്, വേദന കൊണ്ട് പൊളയാണല്ലേ. ഡോക്ടറൊക്കെ പറഞ്ഞു അധികം ആയുസില്ലെന്ന് വരെ എന്നോട് പറഞ്ഞതാണ്. ഡോക്ടർമാർ പലരെയും കൊണ്ട് പറഞ്ഞു നോക്കിയിട്ട് ആരും കുട്ടിയോട് നേരിട്ട് പറയാൻ ധൈര്യപ്പെട്ടില്ല. അപ്പോൾ ഡോക്ടർമാർ തന്നെ കുട്ടീനെ നല്ല മരണത്തിന് വേണ്ടി ഒരുക്കി. ആയുസ്സൊക്കെ ചിലപ്പോൾ ഇച്ചിരി കുറവായിരിക്കും, എല്ലാ രോഗവും മാറുന്ന രോഗമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ മരണത്തിനുവേണ്ടി ഒരുക്കി ആൾ ഇതാ ഇപ്പം ഇവിടെ നിൽക്കുകയാണ്.
ദൈവമേ, ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയില്ല. എന്റെ ഈശോയേ, ബ്രില്യന്റ് ബ്രില്യന്റ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ആദ്യമായിട്ടാണ് ഞാൻ അട്ടപ്പാടി നിന്ന് കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ടായിരുന്നു. ആദ്യമായിട്ടാണ് അട്ടപ്പാടി നിന്ന് കേൾക്കുന്നത്. എന്റെ സ്വന്തം വീട് പത്തനംതിട്ടയിലാണ്. എന്നെ പത്തനംതിട്ടയിൽ. അപ്പൊ ഈ അട്ടപ്പാടിയിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടെന്ന് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആരോ പറഞ്ഞു. അപ്പൊ തന്നെ വീട്ടുകാർ കുട്ടീനെ എടുത്തോണ്ട് ഇങ്ങോട്ട് പോകുന്നു. ഡോക്ടർമാരൊക്കെ പിന്നെ കണ്ടോ എന്നോട് പറഞ്ഞു വൈറ്റ് ട്യൂബൊക്കെ ഇട്ട് അതിനകത്തൂടെ വേണം ഫുഡൊക്കെ കഴിക്കാൻ എന്ന് പറഞ്ഞു. ട്യൂബൊക്കെ ഇടാൻ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ അട്ടപ്പാടി വരുന്നത്. പിന്നെ ആ ട്യൂബ് എല്ലാം വേസ്റ്റ് ആയി. ഇപ്പം നേരിട്ട് അല്ലേ നമുക്ക് ദൈവം തന്ന അന്നനാളത്തെ കൂടെ തന്നെയാണ് ഭക്ഷണമൊക്കെ നോക്കിയേ കർത്താവ് അനുഗ്രഹിച്ചു കണ്ടോ.